अस्सलामु अलैकुम वरहमतुल्लाहि वबरकातुहु बिस्मिल्लाहिर्रहमानिर्रहीम मरुभूमि महावसंतम खलीफा अबू बकर रज़ियल्लाहु अन्हु। अबू बकर ने खलीफे आयिट्ट तेरंजेडुत्त समयत्त ഒരു വിഭാഗം ആളുകൾ അത് ഏകാഭിപ്രായമായിരുന്നില്ല ഒരു വിഭാഗം ആളുകൾ അതിനെ എതിരിട്ടു എന്ന് ചരിത്രത്തിൽ പലയിടത്തും പരാമർശിച്ചു കാണുന്നുണ്ട് അതിനായിട്ട് തെളിവുകൾ നിരത്തുന്നുണ്ട് അതൊക്കെയാണ് അതായത് അൻസാറുകൾ മുഹാജിറുകൾ പലരും ആദ്യം ബൈഅത്തിന് വിസമ്മതിച്ചു പിന്നെ അത് സമ്മതിച്ചു ഉബാദ സയ്യിദ് ഉബ്നു ഉബാദ അവസാനം വരെ മരണം വരെ അദ്ദേഹം ബൈഅത്ത് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞു അലിയുടെ പക്ഷത്ത് ഉറച്ചുനിന്ന കുറേ ആൾക്കാരുണ്ട് അബൂബക്കറിന്റെ പക്ഷത്ത് ഉറച്ചുനിന്ന ചില ആൾക്കാരുണ്ട് ഏതായാലും ഈ ഒരു സംഭവം കൂടുതൽ രൂക്ഷമായി ഈ ഒരു വേർതിരിവ് അതിൻ്റെ അകൽച്ച കൂടി കൂടി വന്നു കഴിഞ്ഞാൽ അത് ഇസ്ലാമിന് ഗുണം ചെയ്യില്ല മദീന രാജ്യത്തിനും അതുപോലെ തന്നെ മുസ്ലിങ്ങൾക്കും ഗുണം ചെയ്യില്ല മഹാനായിട്ടുള്ള നബി തിരുമേനി മുത്തറസൂൽ തിരുമേനിയുടെ സങ്കൽപ്പങ്ങൾക്ക് അത് കോട്ടമുണ്ടാക്കും ആയതുകൊണ്ട് തന്നെ ഉമർ അബൂ ഉബൈദ മുഗീർ ഇബ്നു ശുബ്ബ എല്ലാവരിൽ നിന്നൊക്കെ അബൂബക്കർ ഉപദേശം തേടുകയുണ്ടായി അപ്പോൾ അവർ നൽകിയ ഉപദേശം ഏകദേശം ഇപ്രകാരമായിരുന്നു എല്ലാവരും കൂടി നൽകിയത് പൊതുവായിട്ട് പറയുകയാണെങ്കിൽ അത് ഇപ്രകാരമായിരുന്നു അബ്ബാസിനെ ചെന്ന് കാണുക എന്നിട്ട് നബി തിരുമേനിയുടെ പിതൃവിൻ എന്ന നിലയ്ക്ക് അധികാരത്തിലൊരു പങ്ക് അദ്ദേഹത്തിനും നൽകാമെന്ന് നിൽക്കുക അബ്ബാസ് അത് അംഗീകരിച്ചെന്ന് വരും അങ്ങനെയാകുമ്പോൾ ഹാഷിം കുടുംബത്തിന് ബിന്നിപ്പുളവാകും അപ്പോൾ പിന്നെ മറ്റുള്ളവർ ബൈഅത്ത് ചെയ്തുകൊള്ളും ഈ ഉപദേശം കേട്ട് അതേപോലെ തന്നെ അബൂബക്കർ ഉടനെ തന്നെ അബ്ബാസുമായിട്ട് സംസാരിച്ചു പക്ഷേ അതുകൊണ്ട് പ്രതീക്ഷ ഫലമുണ്ടായില്ല അബ്ബാസ് പറഞ്ഞത് ഇപ്രകാരമാണ് അദ്ദേഹം പ്രായം ചെന്ന ഒരാളാണ് ഇത് ഞങ്ങൾക്ക് അവകാശപ്പെട്ടതാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ ആ ഒരു അവകാശം പരിപൂർണമായിട്ട് ഞങ്ങൾക്ക് തന്നേക്കണം അല്ലാതെ അവകാശത്തിൻ്റെ ഒരു ശകലം ഞങ്ങൾക്ക് ഒരു ശകലം മറ്റൊരാൾക്ക് അതല്ലല്ലോ അതിൻ്റെ ശരി അതുകൊണ്ട് ഞങ്ങൾ അതിനൊരുക്കമല്ല അതങ്ങനെ ഒരു സംഭവം പിന്നീട് ഒരിക്കൽ അൻസാറുകൾ ഒരു വിഭാഗം ഫാത്തിമയുടെ വീട്ടിൽ ചെന്നു നബി തിരുമേനിയുടെ മകളുടെ വീട്ടിൽ ഒത്തുചേർന്നു അലിയെ ബൈഅത്ത് ചെയ്യുക എന്നുള്ളതായിരുന്നു അതിൻ്റെ ഉദ്ദേശ്യം ഖാലിദ് ഇബ്നു സയ്യിദും അവിടെ ഉണ്ടായിരുന്നു അങ്ങനെ ആ ഒരു സമ്മേളനം നടക്കുന്ന സമയത്ത് അവിടെയുള്ള കൂട്ടത്തിൽ ഉണ്ടായിരുന്ന സയ്യിദ് ഇബ്നു ഖാലിദ് ഇബ്നു സയ്യിദ് അദ്ദേഹം അലിയോട് പറഞ്ഞത് അള്ളാഹുവാണ് സത്യം നബി തിരുമേനിയുടെ കാലം കഴിഞ്ഞു ആ സ്ഥാനം ഏറ്റെടുക്കാൻ അഥവാ മുസ്ലിം സമുദായത്തിൻ്റെ നേതൃസ്ഥാനം ഏറ്റെടുക്കാൻ അഥവാ ഖലീഫയുടെ സ്ഥാനം ഏറ്റെടുക്കാൻ അല്ലയോ അലി അങ്ങേക്കാൾ യോഗ്യനായിട്ട് ആരുമില്ല അങ്ങേക്കാൾ യോഗ്യനായിട്ട് വേറെ ആരുമില്ല ഈ യോഗഭൂമിനം അവിടെ നടക്കുന്നു എന്നറിഞ്ഞിട്ട് ഇത് ഉടനെ തന്നെ ആരോ അബൂബക്കറിനെ ഉമറിനേക്ക് വിവരറിയിച്ചു അവരെ അവരറിഞ്ഞ ഉടനെ തന്നെ അവരവരെ ആളുകളെയും കൂട്ടി വന്ന് അവിടെ നിന്ന് ഈ ഒത്തുകൂടിയ അൻസാറുകളിൽ ഒരു വിഭാഗമാണ് ആ ഒത്തുകൂടിയ ആൾക്കാരേക്ക് അവിടെ നിന്ന് ഇറക്കി വിട്ടു എല്ലാവരോടും പോകാൻ പറഞ്ഞു ആ ഒരു സമയത്ത് അലി ഉമറിനോട് നേരിട്ട് എതിരിടുകയുണ്ടായി ഉമറിൻ്റെ സ്വഭാവം എല്ലാവർക്കും അറിയാം അദ്ദേഹം അലിയെ എവിടെ വെച്ച് തള്ളി വീഴ്ത്തുകയുമുണ്ടായി അലിയുടെ വാള് ഒടിഞ്ഞു പോയി
പുറത്തു നിന്ന് ആ സമയത്ത് ഫാത്തിമ അവിടെ കയറി വന്നു. ഇത് കണ്ടിട്ട് ഫാത്തിമ ആക്രോശിച്ചു, ഇവിടെ നിന്ന് എല്ലാവരും പിരിഞ്ഞു പോകണം, അല്ലാത്ത പക്ഷം ഞാൻ മുടി അഴിച്ചിട്ട് അള്ളാഹുവിനോട് പരാതിപ്പെടും. അതോടെ അവരെല്ലാവരും അവിടെ നിന്ന് പിരിഞ്ഞുപോയി. കുറച്ച് ദിവസം കഴിഞ്ഞ് ആ വന്ന ആൾക്കാരൊക്കെ ഓരോരുത്തരായിട്ട് വന്ന് അബൂബക്കറിന് അംഗീകാരം കൊടുത്തു, ബൈഅത്ത് ചെയ്തു. എന്നാൽ അലി അത് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അദ്ദേഹം ഫാത്തിമ മരിച്ചതിന് ശേഷം മാത്രമേ ബൈഅത്ത് ചെയ്തിട്ടുള്ളൂ എന്നാണ് പറയുന്നത്. അബൂബക്കറിനെ ബൈഅത്ത് ചെയ്യുന്നത് സംബന്ധിച്ച് സൂചിപ്പിച്ചപ്പോൾ ഒരിക്കൽ അലി ഇങ്ങനെ പറഞ്ഞതായിട്ട് ചരിത്രകാരന്മാർ പറയുന്നു, ഞാൻ അംഗീകരിക്കില്ല, അബൂബക്കറിനെ അംഗീകരിക്കാൻ കഴിയില്ല, ഞാൻ അബൂബക്കറിനെ ബൈഅത്ത് ചെയ്യില്ല. നിങ്ങളെക്കാൾ എന്തുകൊണ്ടും അധികാരത്തിന് അർഹൻ അത് ഞാനാണ്, നിങ്ങൾ എന്നെ ബൈഅത്ത് ചെയ്യുകയാണ് വേണ്ടത്. അൻസാറുകളിൽ നിന്ന് നിങ്ങൾ അധികാരം തട്ടിയെടുക്കുകയാണ് ഉണ്ടായത്, അതിനെന്താ കാരണം? അതിന് ന്യായീകരണം എന്താ പറഞ്ഞത്? നബി തിരുമേനിയുടെ അടുത്ത ബന്ധുക്കൾ നിങ്ങളാണ് എന്നുള്ളതാണ്. നബി തിരുമേനി അദ്ദേഹത്തിൻ്റെ പ്രവചനം ആരംഭിച്ച അതേ സമയത്ത്, ഇസ്ലാമിക ബോധനം ആരംഭിച്ച അതേ സമയത്ത് അവരുടെ ഒപ്പം ഉണ്ടാകുന്ന ആളാണ്. എല്ലാവിധത്തിലുള്ള സങ്കടങ്ങളിലും സന്തോഷങ്ങളിലും കൂട്ടുചേർന്ന ആളുകളാണ്, ബന്ധുക്കളാണ്, മക്കയിൽ നിന്ന് വന്നവരാണ്, മുഹാജിറുകളാണ്. ഇതാണ് അതിന് പറഞ്ഞ കാരണം. അങ്ങനെയാണെങ്കിൽ ആ ഒരു അതാണ് മാനദണ്ഡമെങ്കിൽ ഞാനല്ലേ ഏറ്റവും കൂടുതൽ അടുത്ത ബന്ധു? ഞാനും നബി തിരുമേനിയുടെ ഒപ്പം ഉണ്ടായിരുന്ന ആളാണല്ലോ, ജീവൻ പോലും പണയം വെച്ചിട്ടല്ലേ അദ്ദേഹത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്ത പോലെ ഞാനും ചെയ്തിട്ടുള്ള യുദ്ധകാര്യങ്ങളും എല്ലാ കാര്യത്തിലും. അൻസാറുകൾക്ക് വിട്ടുകൊടുക്കാതിരിക്കാൻ നിങ്ങൾ ശ്രദ്ധിച്ചു, കാര്യം നിങ്ങൾ ബന്ധുക്കളാണെന്ന് പറഞ്ഞിട്ട് ആ നിങ്ങൾ എനിക്ക് വിട്ടുതരാതിരിക്കാൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കുന്നു, അതെന്തർത്ഥത്തിലാണ്? അതിന് നിങ്ങൾ തയ്യാറല്ലാതെ വരുന്നത് എന്തർത്ഥത്തിലാണ്? അൻസാറുകളോട് നിങ്ങൾ എന്താ പറഞ്ഞത്? അവരോട് നിങ്ങൾ വാദിച്ചില്ലേ മുഹമ്മദ് നബി നിങ്ങളിൽപ്പെട്ട ആളായതുകൊണ്ട് അധികാരത്തിന് അർഹര് നിങ്ങളാണെന്ന് നിങ്ങൾ വാദിച്ചല്ലോ. അത് ന്യായം, അത് ന്യായം എന്ന് പറഞ്ഞിട്ടാണ് അവരവരുടേതായിട്ടുള്ള ഖലീഫയെ തിരഞ്ഞെടുക്കാതെ നിങ്ങളെ അധികാരം ഏൽപ്പിച്ചിട്ടുള്ളത്. ആ അൻസാറുകളോട് നിങ്ങൾ ഉന്നയിച്ച ന്യായം എന്താണ്? ഞങ്ങൾ നബി തിരുമേനിയുടെ ബന്ധുവാണെന്നുള്ളതാണ്. അതേ ന്യായം ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ്, നിങ്ങളുടെ മുമ്പിലും അതേ ന്യായം തന്നെയാണ് ഞാൻ ഉന്നയിക്കുന്നത്. ജീവിച്ചിരിക്കുന്ന സമയത്താണെങ്കിലും അത് ഇഹല ഉപവാസം വെടിഞ്ഞ സമയത്താണെങ്കിലും അള്ളാഹുവിൻ്റെ ദൂതൻ നബി തിരുമേനി അദ്ദേഹത്തോടെ ഏറ്റവും അടുത്ത ബന്ധുക്കൾ ഞങ്ങളാണ്. ആയതുകൊണ്ട് നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? അതാണ് മാനദണ്ഡമെങ്കിൽ, അതാണ് മാനദണ്ഡമെന്ന് നിങ്ങൾ ഉറപ്പിച്ചു, അതുകൊണ്ടാണല്ലോ അൻസാറുകളോട് നിങ്ങൾ അത് പറഞ്ഞ് വാദിച്ച് മതിയാണ് നിങ്ങൾ ഏറ്റെടുത്തത്. ആയതുകൊണ്ട് തന്നെ അതേ മാനദണ്ഡം വെച്ചുകൊണ്ട് ആ മാനദണ്ഡം മാറില്ലല്ലോ രണ്ടു ദിവസം കഴിയുന്ന സമയത്ത്. അതുകൊണ്ട് നിങ്ങൾ യഥാർത്ഥ വിശ്വാസികളാണെങ്കിൽ അതേ മാനദണ്ഡം വെച്ചുകൊണ്ട് അധികാരം ഞങ്ങളെ ഏൽപ്പിച്ചുകൊണ്ട് നീതി പുലർത്തുക. അതല്ല നിങ്ങൾക്ക് അതല്ല ഇഷ്ടമെങ്കിൽ ഞാനിവിടെ ഒരു പ്രശ്നത്തിനും തയ്യാറില്ല, അനീതിയും പേറിക്കൊണ്ട് നിങ്ങൾ തിരിച്ചു പോയിക്കൊള്ളൂ. അതിൻ്റെ അനന്തര ബലം എന്താണ്? അതിൻ്റെ പരിണത ബലം എന്താ? അത് നിങ്ങൾ അനുഭവിച്ചു കൊള്ളുക. ബൈഅത്തിനെ കുറിച്ച് അലിയുമായിട്ട് സംസാരിച്ച ആളുകൾ ഒരുപാട് പേര് സംസാരിച്ചു. ആ കൂട്ടത്തിൽ ഉമറും ഉണ്ടായിരുന്നു. അലിയുടെ മറുപടി കേട്ട സമയത്ത് അത് ഉമറിനെ അപ്പം തന്നെ പ്രകോപിതനാക്കി. അദ്ദേഹം പെട്ടെന്ന് പ്രകോപിതനൊരാളാണ്, അദ്ദേഹം ദേഷ്യക്കാരനാണ്, പെട്ടെന്ന് കോപം ഉണ്ടാകുന്ന ഒരാളാണ്, പെട്ടെന്ന് കോപാന്ധനായിട്ട് മാറും. സങ്കടം വന്നാലും ദേഷ്യം വന്നാലും ഒക്കെ അതിൻ്റെ സ്ഥിതി. അദ്ദേഹം അലിയോട് പറഞ്ഞു, അലി ഇവിടുന്ന് ഞങ്ങൾ നിങ്ങളെ വിടില്ല, അബൂബക്കറിനെ ബൈഅത്ത് ചെയ്യാതെ നിങ്ങൾ ഇവിടുന്ന് വിടില്ല. ഇത് കേട്ട സമയത്ത്
അലിയും മോശക്കാരനല്ലോ. ഒരേ വഴിയും മാർഗത്തിലൂടെ സഞ്ചരിച്ച് മുന്നേറിയവരാണല്ലോ അലിയും ഉമറും. അദ്ദേഹം പറഞ്ഞത് കടുത്ത ഭാഷയിൽ തന്നെ ഉമറിനോട് പറഞ്ഞത്, നന്നായി ഉമറെ, നന്നായി, നന്നായിട്ട് കറന്നു കൊടുക്ക്, പാതി താങ്കൾക്കും കിട്ടും. ഇന്ന് അയാൾക്ക് കെട്ടിക്കൊടുത്തേക്കൂ സ്ഥാനമാനങ്ങളും എല്ലാ സൗകര്യങ്ങളും പേരും പ്രതാപവും. ഇന്ന് അയാൾക്ക് കെട്ടിക്കൊടുത്തേക്കൂ, നാളെ അത് നിങ്ങൾക്ക് തിരിച്ചു കിട്ടും. അതിനാണല്ലോ ഇതൊക്കെ ചെയ്യുന്നത്. ഉമർ, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, നിങ്ങൾ പറയുന്നതൊന്നും എനിക്ക് സ്വീകാര്യമല്ല. ഞാനൊട്ട് ബൈഅത്ത് ചെയ്യാനും പോകുന്നില്ല. ഏതായാലും ഈ ഒരു വാക്ക് സമരം അതും അലിയും ഉമറും തമ്മിലാണ്. രണ്ടുപേരും പോരാത്തവരല്ല. അവരുടെ ഈ വാക്കുകൊണ്ടുള്ള ഈ യുദ്ധം അതിങ്ങനെ നീട്ടിക്കൊണ്ട് പോവുകയാണെങ്കിൽ വലിയ കുഴപ്പത്തിന് അത് കാരണമാകുമെന്ന് അബൂബക്കർക്ക് മനസ്സിലായി. അതുകൊണ്ടേ തന്നെ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു. ഉമറും അവിടെ കൂടി നിൽക്കുന്നവരും അലിയും കേൾക്കുന്ന രീതിയിൽ, അലി, ഞാൻ പറയുന്ന അനുസരിക്കുക. നിങ്ങൾക്ക് ബൈഅത്ത് ചെയ്യാൻ ഇഷ്ടമില്ലെങ്കിൽ അത് വേണ്ട, അത് വേണ്ട. ഞാൻ താങ്കളെ നിർബന്ധിക്കുന്നില്ല. അൽഹംദുലില്ലാ.